പ്രതികൂല ഘടകങ്ങളും താണ്ടിയാണ് കഴിഞ്ഞ 3 ദിവസവും അവിടെ തെരച്ചിൽ നടന്നത്. ഇനി ഇപ്പോൾ ഒരു പക്ഷേ കുറച്ചുകൂടി കലിതുള്ളി ആ പുഴ ഒഴുകിയാലും നമ്മുടെ രക്ഷാദൗത്യത്തെ ബാധിക്കാത്ത വിധം നമുക്ക് സാധന സാമഗ്രികൾ അപ്പുറത്തെത്തിക്കാം. പക്ഷെ അവിടെ മഴ തുടരുന്നത് അപ്പോഴും വെല്ലുവിളിയായി തന്നെ തുടരും. എങ്കിൽ പോലും എന്തൊക്കെ പ്രതീക്ഷകളാണ് ബെയ്ലിപ്പാലത്തിന്റെ നിർമ്മാണം ഈ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകുന്നത്? തീർച്ചയായും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രക്ഷാ ദൗത്യ സംഘത്തിന് മുന്നിൽ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാന വെല്ലുവിളി ഇത് തന്നെയായിരുന്നു. കാരണം ഈ പട്ടണം, ചെറു പട്ടണം ഏതാണ്ട് നാമാവശേഷമായി മാറിയപ്പോൾ ഒരു വശത്തു നിന്നും മറുവശത്തേക്കുള്ള യാത്ര, പ്രധാനമായും ഈ ഉരുൾപൊട്ടൽ ദോഷകരമായി ബാധിച്ച ഇടത്തേക്കുള്ള യാത്ര നടക്കാത്തത് തന്നെയായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയത്. ആ വെല്ലുവിളിക്കൊരു പരിഹാരം ഉണ്ടായിരിക്കുന്നു എന്നത് ഏറ്റവും ആശാവഹമായ പുരോഗതി ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഈ പാലം താണ്ടി മറുവശത്തേക്ക് സൈനിക വാഹനങ്ങളും മറ്റ് തെരച്ചിൽ സാമഗ്രികൾ ഉൾപ്പെടെയുള്ള വസ്തുക്കളുമായുള്ള വാഹനങ്ങളുമൊക്കെ അനിശ്ചിതം പോയിക്കൊണ്ടിരിക്കും. ഒപ്പം ഈ മറ്റ് പലതരത്തിലുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെയും പ്രവർത്തനങ്ങൾക്കും ഇത് സഹായകരമാകുന്ന ഒരു ഒരു പാലം തന്നെയാണ്. എന്തായാലും സൈന്യം യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്ന ഇത്തരം പാലങ്ങൾ പല ദുരന്ത മേഖലകളിലും വലിയ ആശ്വാസമായി മാറുന്ന ഒരു ഒരു കാഴ്ചയും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ ചൂരൽ മലയെ സംബന്ധിച്ചും മുണ്ടകയെ സംബന്ധിച്ചും അവിടേക്ക് ഈ തെരച്ചിലിനുള്ള സാമഗ്രികൾ എത്തുക എന്നതാണ് ഏറ്റവും നിർണായകമായി മാറുന്നത്. കാരണം കൈകൊണ്ട് തിരയാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മുടെ കണ്ണിന്റെ പരിധിയിൽ കാണാൻ പറ്റുന്ന കാഴ്ചകൾ ഉപയോഗിച്ച് എടുക്കാൻ പറ്റുന്ന പരമാവധി ആളുകളെയും ആ സൈന്യവും സർക്കാരും പോലീസും ഒക്കെ ചേർന്ന് രക്ഷപ്പെടുത്തി. എന്നാൽ ഇനി പൂർണ്ണമായും മണ്ണിൽ അടിയിൽ അകപ്പെട്ട ആളുകളാണ് അവിടെ ഉള്ളത്. പ്രത്യേകിച്ചും വലിയ പാറ കഷ്ണങ്ങൾ വീടിനുമേൽ മുകളിലേക്ക് പതിച്ചപ്പോൾ ആ വീടുകൾ വിശേഷം തകർന്നു കിടക്കുന്ന അവസ്ഥയാണ്. വലിയ മരത്തടികൾ വീടുകളിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മണ്ണും ചെളിയും ഏതാണ്ട് വീടിന്റെ പൂർണ്ണ ഭാഗത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ചെറു യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിൽ ഒരു തരത്തിലും മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് സൈന്യമടക്കം തീർത്തു പറഞ്ഞത്. അതുകൊണ്ടാണ് യന്ത്ര സാമഗ്രികൾ ഉപയോഗിച്ചുള്ള തെരച്ചിൽ ഇനിയും ഇനിയുള്ള തെരച്ചിലിന്റെ ഘട്ടത്തെ സഹായിക്കുന്നു അല്ലെങ്കിൽ സഹായകരമാവുന്നത് എന്നും പറയുന്നത്. ഞാൻ നേരത്തെ ഒരു തവണ സൂചിപ്പിച്ചതുപോലെ ഈ ആളുകൾ ആദ്യ ഉരുൾ പൊട്ടിയപ്പോൾ പലരും ഒന്നിച്ച് ചില കെട്ടിടങ്ങളുടെ മുകളിൽ കയറിയിരുന്ന് രക്ഷപ്പെടാനുള്ള ഒരു നീക്കങ്ങൾ നടത്തിയിരുന്നു. അത്തരം നീക്കങ്ങൾ നടത്തിയപ്പോഴാണ് രണ്ടാമതും മൂന്നാമതുമൊക്കെ ഈ പൊട്ടലുകൾ ഉണ്ടായത്. അതുകൊണ്ട് പലരും ഈ വീടുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന തെരച്ചിലിൽ പലരെയും കണ്ടെത്താൻ കഴിയാത്ത ഒരു ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇവരെ ഒന്നിച്ച് നിന്ന ഇടങ്ങളിൽ പലപ്പോഴും അപ്രതീക്ഷിത ഇടങ്ങളാവും. അത്തരം ഇടങ്ങളിലൊക്കെ ഇവരുടെ മൃതശരീരങ്ങൾ കണ്ടെത്താനുള്ള സാധ്യതകൾ ഏറെയുണ്ട്. അത്തരം ഇടങ്ങളിൽ പരിശോധന നടത്താൻ ഈ പാലത്തിലൂടെ മറുകരയിൽ എത്തുന്ന യന്ത്ര സാമഗ്രികൾ ഉപയോഗിച്ച് കഴിയും എന്നതാണ് നമുക്ക് ഏറ്റവും അനുയോജ്യമായ അല്ലെങ്കിൽ ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യമെന്ന് ഈ ഘട്ടത്തിൽ വിശേഷിപ്പിക്കാൻ കഴിയും. അവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ആളുകൾ പോലും ഏറെ ഒരു ഒരു നല്ല മനസ്സോടുകൂടിയാണ് ഈ പാലത്തിന്റെ മറുകരയിലേക്ക് വാഹനം പോകുന്ന ആ കാഴ്ച കണ്ടു നിൽക്കുന്നത്. കാരണം 2 ദിവസമായി എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. ഇത്തരമൊരു പാലം ഉണ്ടായാൽ മാത്രമേ ഒരു ഒരു തടസ്സമില്ലാത്ത പോക്ക് മറുകരയിലേക്ക് ഉണ്ടാകാൻ കഴിയുകയുള്ളൂ എന്നും പറഞ്ഞിരുന്നു. നേരത്തെ ആദ്യമിട്ട ഒരു ചെറിയ തടിപ്പാലത്തിൽ കൂടിയാണ്, ഒരു മരകഷ്ണത്തിന്റെ പാലത്തിൽ കൂടിയാണ് ആദ്യഘട്ടത്തിൽ മറുകരയിലേക്ക് ആളുകൾ എത്തിയത്. പിന്നീടൊരു താൽക്കാലിക തടിപ്പാലം നിർമ്മിച്ചു. പക്ഷേ പുഴയിലെ ജലനിരപ്പ് ഉയരുമ്പോൾ ആ പാലത്തിലൂടെ വാഹനങ്ങൾ മറുകരയിലേക്ക് പോകുന്നത് അങ്ങേയറ്റം ദുഷ്കരമായി മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ വാഹനങ്ങൾ മറുകരയിലേക്ക് കടന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പാലത്തിന്റെ ബലവും പരിശോധിക്കപ്പെട്ടിരിക്കുന്നു. മറ്റ് കാര്യങ്ങളൊക്കെ ഇനി നിയന്ത്രണ വിധേയമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. വേണുക, തീർച്ചയായും വലിയ ആശ്വാസകരമായ ദൗത്യമാണ് അവിടെ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ പൂർത്തിയാക്കപ്പെട്ടിരിക്കുന്നത്. രക്ഷാദൗത്യത്തിന് വേഗം കൂട്ടും ഈ ബെയ്ലിപ്പാലത്തിന്റെ നിർമ്മാണം. കൂടുതൽ യന്ത്ര സാമഗ്രികൾ എത്തിച്ചുകൊണ്ടുള്ള കൂടുതൽ ശക്തമായ തെരച്ചിൽ ഇനി സാധ്യമാകുമെന്നതാണ് പ്രതീക്ഷ നൽകുന്നത്. 3ാം ദിവസം ദൗത്യം പൂർത്തിയാകുമ്പോഴേക്കാണ് ബെയ്ലി പാലം ഒരുങ്ങുന്നത്. ഇനി നാളെ കൂടുതൽ വലിയ യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ സാധ്യമാകും. പക്ഷേ അപ്പോഴും വേദനയാകുന്നത് ഇനി മുണ്ടക്കയിൽ ജീവനോടെ ആരും അവശേഷിച്ചിട്ടില്ല എന്ന സൈന്യത്തിൻ്റെ ഇന്നത്തെ ആ
വാക്കുകളാണ്. അവിടെ ജീവനോടെ ഇനി ആരും അവശേഷിക്കുന്നില്ല. അവിടെ പരിക്കുപറ്റിയും മറ്റുമൊക്കെ കുടുങ്ങിപ്പോയ എല്ലാവരെയും ആദ്യ ദിവസം തന്നെ നമുക്ക് ആദ്യ ദിവസവും രണ്ടാം ദിവസം ഉച്ചയോടെയും നമുക്ക് പുറത്തെത്തിക്കാനായി. ഇനി ആരും അവിടെ ജീവനോടെ അവശേഷിക്കുന്നില്ല. ഇനി തെരച്ചിൽ മണ്ണിനടിയിലാണ്. അവിടെ 348 കുടുംബങ്ങൾ ഉണ്ടായിരുന്നു, വീടുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ തുടച്ചു നീക്കപ്പെട്ടിരിക്കുകയാണ്. ഭൂപടത്തിൽ നിന്ന് തന്നെ ആ നാടിനെ തുടച്ചു നീക്കിയതുപോലെ കല്ലും മണ്ണും ഒക്കെ ഒഴുകിയെത്തിയ ആ പ്രദേശമാകെ ഒഴുകിപ്പോയിരിക്കുകയാണ്. മണ്ണിനടിയിൽ ഇനി എന്തൊക്കെയുണ്ട് എന്ന തെരച്ചിലാണ് നടക്കേണ്ടത്. ഇന്ന് നമുക്ക് സാധ്യമായ എല്ലാ ഉപകരണങ്ങളും ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിയെങ്കിലും കാര്യമായൊന്നും കണ്ടെത്താനായില്ല. അവിടെ കുറേയധികം നേരം വലിയ ശക്തമായ ഒഴുക്കുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ മനുഷ്യ ശരീരങ്ങൾ ഒരുപക്ഷെ ഒഴുകി മറ്റിടങ്ങളിലേക്ക് പോയിട്ടുണ്ടാകാം പൂർണ്ണമായും എന്ന നിലയിലാണ് അതുപോലെയുള്ള നിഗമനങ്ങൾ അവിടെ നിന്ന് വരുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ടവരിൽ നിന്ന് മനസ്സിലാക്കുന്ന വിവരങ്ങളാണ്. അതുകൊണ്ട് തന്നെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഒരുപക്ഷെ ഇനി കൂടുതൽ ആളുകൾ ഉണ്ടായേക്കില്ല എന്ന വിവരങ്ങൾ വരുന്നു. പക്ഷേ തെരച്ചിൽ നമുക്ക് തുടരേണ്ടതുണ്ട്, അത് ഉറപ്പാക്കേണ്ടതുണ്ട്. ആശങ്കയാകുന്നത് 240-ൽ പേരെ കാണാനില്ല എന്ന കണക്കുകളാണ്. അത്രയധികം പേർ എവിടെയാണ് എന്ന യാതൊരു വിവരവുമില്ല. ആ കണക്കുകൾ തന്നെയും പൂർണ്ണമാണ് എന്ന് കരുതുക വയ്യ. റേഷൻ കാർഡുകളും മറ്റുമൊക്കെ ഉപയോഗിച്ച് അങ്ങനെയുള്ള തെരച്ചിലിൽ കണ്ടെത്തിയ വിവരങ്ങളാണ്. ഏതാണ്ട് 240-ൽ പേരെ കാണാനില്ല എന്ന നിഗമനത്തിലേക്ക് എത്തുന്നു. അതിൽ 29 പേർ കുട്ടികളാണ് എന്ന നിഗമനവും അധികൃതർക്കുണ്ട്. അപ്പോഴും അതൊരു ഫൈനൽ കണക്കല്ല, അതൊരു അന്തിമ കണക്കല്ല. ഒരു പക്ഷേ ഇതിലും എത്രയോ അധികം ആളുകൾ കാണാതെയായിട്ടുണ്ട്. ഒരു കുടുംബം ഒന്നാകെ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ പെടുന്നവരും അവരുടെ ചുറ്റുപാടുമുള്ള ബന്ധുക്കളും ഒക്കെ ഒരുമിച്ച് കാണാതായ നിരവധി സംഭവങ്ങളുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു ഭൂമിയിൽ നിന്ന് തന്നെ ഒരു കുടുംബവും അവരെ ബന്ധുക്കളും ഒക്കെ തുടച്ചു നീക്കപ്പെടുന്ന നമുക്ക് സമാനതകളില്ലാത്ത ഒരു വലിയ ദുരന്തമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒരു നാട് തന്നെ ഇല്ലാതായിരിക്കുന്നു എന്ന് പറയാം. അപ്പോൾ അവിടെ ഇനി വീണ്ടെടുപ്പ്, മുഴുവൻ ആളുകളുടെയും വിവരശേഖരണം എന്നതൊക്കെ പറയുന്നത് അധികൃതരെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. എങ്കിലും സാധ്യമായ എല്ലാ വിധത്തിലും ആ വിവരശേഖരണം അവിടെ നടക്കുന്നുണ്ട്. ആ കണക്കുകളാണ് ഏതാണ്ട് 240-ൽ പേരെ കാണാനില്ല എന്ന കണക്കിലെത്തി നിൽക്കുന്നത്. നാളെയും അതിശക്തമായി തെരച്ചിൽ നടക്കും. ഇന്നത്തെ 3-ാം ദിവസം നമ്മൾ